ഹായ് എവരിവൺ, കേരള PSCയുടെ ഡയറി ഫാം ഇൻസ്ട്രക്ടർ എക്സാമിൻ്റെ 30 ഡേയ്സ് പ്രീ സീരീസിൽ 22ാമത്തെ ദിവസത്തിലേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇന്നലെ ഡയറി സയൻസ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇന്നലത്തോടു കൂടി ഇന്ന് നമ്മൾ ഫിസിക്സ് ആണ് കംപ്ലീറ്റ് ചെയ്യാൻ പോകുന്നുള്ളത്. അപ്പോൾ ഇതിന് മുന്നത്തെ വീഡിയോസ് ഏതെങ്കിലും പെൻഡിങ് ആയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് കണ്ടു തീർക്കണം. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ടെലിഗ്രാം ചാനലിൽ MCQs അവൈലബിൾ ആണ്. അതിനകത്ത് ഇനിയും ജോയിൻ ചെയ്യാത്തവരുണ്ടെങ്കിൽ ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഇത്രയാണ് പറയാനുള്ളത്. അപ്പോൾ ഡേ 22-ൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ചാപ്റ്റേഴ്സ് ഇതൊക്കെയാണ്. സ്റ്റാർട്ട് ചെയ്യുന്നുള്ളത് സെമി കണ്ടക്ടേഴ്സ് എന്ന് പറയുന്ന ചാപ്റ്റർ വെച്ചിട്ടാണ് കേട്ടോ. സെമി കണ്ടക്ടേഴ്സിൽ നമുക്ക് ഇൻട്രിൻസിക് ആൻഡ് എക്സ്ട്രിൻസിക് സെമി കണ്ടക്ടർ, റെക്ടിഫയേഴ്സ്, ട്രാൻസിസ്റ്റേഴ്സ്, അതുപോലെ തന്നെ ഡിജിറ്റൽ ഗേറ്റ്സ്, ഇത്രയും ടോപ്പിക്കാണ് ഒരു മാർക്കിന് വേണ്ടി പഠിക്കാനുള്ളത്. അപ്പോൾ അത് നമുക്ക് ആദ്യം പെട്ടെന്നൊന്ന് തീർക്കാം. ഈ സെമി കണ്ടക്ടർ എന്ന് വെച്ചാൽ എന്താണെന്നൊക്കെ നിങ്ങൾക്ക് ഏകദേശം അറിയാമല്ലോ അല്ലേ. കണ്ടക്ടേഴ്സ്, സെമി കണ്ടക്ടർ, അതുപോലെ തന്നെ ഇൻസുലേറ്റേഴ്സ്, അതിനൊക്കെ കുറിച്ച് നിങ്ങൾക്ക് നല്ല ധാരണയുണ്ട്. അതുകൊണ്ട് ഞാൻ അതൊന്നും പറയാൻ പോകുന്നില്ല. പക്ഷേ ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ സെമി കണ്ടക്ടർ എന്ന് പറയുമ്പോൾ അതിൻ്റെ കണ്ടക്ടിവിറ്റി എന്ന് പറയുന്നതിന് ചെറിയൊരു റേഞ്ച് ഉണ്ട്. എന്താണ് കണ്ടക്ടിവിറ്റീനെ നമ്മൾ എങ്ങനെയാണ് ഡിനോട്ട് ചെയ്യുക? സിഗ്മ. കണ്ടക്ടിവിറ്റി ഓഫ് സെമി കണ്ടക്ടർ എത്രയാണ്? 10⁵ to 10⁻⁻6 സീമൻസ് മീറ്റർ ഇൻവേഴ്സ്. ഇതെന്താണ്? കണ്ടക്ടിവിറ്റിയാണ്. എന്തിൻ്റെ? സെമി കണ്ടക്ടേഴ്സിൻ്റെ. അപ്പോൾ ഒരു കണ്ടക്ടറിൻ്റെ കണ്ടക്ടിവിറ്റി എന്ന് പറയുമ്പോൾ ഇതിനേക്കാളും കൂടുതലായിരിക്കും അല്ലേ. ഒരു കണ്ടക്ടറിൻ്റെ കണ്ടക്ടിവിറ്റി സെമി കണ്ടക്ടേഴ്സിൻ്റെ കണ്ടക്ടൻസിനേക്കാളും കൂടുതലായിരിക്കും, കണ്ടക്ടിവിറ്റിനേക്കാളും കൂടുതലായിരിക്കും. ഇൻസുലേറ്റേഴ്സിൻ്റെ ആണെങ്കിലോ നമ്മുടെ സെമി കണ്ടക്ടേഴ്സിനേക്കാളും കണ്ടക്ടിവിറ്റി കുറവായിരിക്കും. ആർക്ക്? ഇൻസുലേറ്റേഴ്സിന്. സോ സെമി കണ്ടക്ടേഴ്സിൻ്റെ കണ്ടക്ടിവിറ്റി എത്രയാണ്? 10⁵ to 10⁻⁻6 സീമൻസ് മീറ്റർ ഇൻവേഴ്സ്. ഇനി റെസിസ്റ്റിവിറ്റി ആണെങ്കിലോ, റെസിസ്റ്റിവിറ്റി ഓർമ്മയില്ലേ നമ്മൾ പഠിച്ചത്? റോ അല്ലേ. ഈ കണ്ടക്ടിവിറ്റിയുടെ റെസിപ്രോക്കലാണ് എന്ത് പറയുന്നുള്ളത്? റെസിസ്റ്റിവിറ്റി, റോ എന്ന് പറയുന്നുള്ളത്. അപ്പോൾ റെസിസ്റ്റിവിറ്റീൻ്റെ വാല്യൂ എത്രയായിരിക്കും? 10⁻⁻5 തൊട്ട് 10⁻6 വരെ ആയിരിക്കും എന്ത്? റെസിസ്റ്റിവിറ്റി വരുന്നുള്ളത്. ഏതിൻ്റെ കേസിൽ? സെമി കണ്ടക്ടേഴ്സിൻ്റെ കേസിൽ. റെസിസ്റ്റിവിറ്റീൻ്റെ യൂണിറ്റ് എന്തായിരുന്നു? ഓം മീറ്റർ. സോ 10⁻⁻5 to 10⁻6 ഓം മീറ്ററാണ് സെമി കണ്ടക്ടേഴ്സിൻ്റെ റെസിസ്റ്റിവിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ കണ്ടക്ടേഴ്സിൻ്റെ ഇൻസുലേറ്റേഴ്സിൻ്റെയും കേസിൽ എന്തായിരിക്കും? കണ്ടക്ടേഴ്സിൻ്റെ കേസിൽ റെസിസ്റ്റിവിറ്റി എന്ന് പറയുന്നുള്ളത് ഈ സെമി കണ്ടക്ടേഴ്സിനെ അപേക്ഷിച്ച് ലോ ആയിരിക്കും. അല്ലെങ്കിൽ ലോ ആണ് കേട്ടോ. സെമി കണ്ടക്ടേഴ്സിനേക്കാളും കുറവായിരിക്കും റെസിസ്റ്റിവിറ്റി എന്ന് പറയുന്നത്. പക്ഷേ കണ്ടക്ടിവിറ്റി ആണെങ്കിൽ നമ്മുടെ സെമി കണ്ടക്ടേഴ്സിനേക്കാളും കൂടുതലായിരിക്കും. ആരിൽ? കണ്ടക്ടേഴ്സിൽ. ഇൻസുലേറ്റേഴ്സിൽ റെസിസ്റ്റിവിറ്റി കൂടുതലാണ്, കണ്ടക്ടിവിറ്റി കുറവാണ്. ലോ കണ്ടക്ടിവിറ്റിയും ഹൈ റെസിസ്റ്റിവിറ്റിയും, അതാണ് ഇൻസുലേറ്റേഴ്സിൻ്റെ കേസിൽ. സെമി കണ്ടക്ടേഴ്സ് ആണെങ്കിൽ ഇൻ്റർമീഡിയറ്റ് ആണ്. കണ്ടക്ടിവിറ്റി ആയാലും റെസിസ്റ്റിവിറ്റി ആയാലും ഇൻ്റർമീഡിയറ്റ് ആണ്. ഈ വാല്യൂസ് കൂടി ഒന്ന് നോക്കി വെക്കണം. ഈ സെമി കണ്ടക്ടേഴ്സിൻ്റെ ക്ലാസിഫിക്കേഷനാണ് നമ്മൾ രണ്ടായിട്ടാണ് അതിനെ തിരിച്ചിട്ടുള്ളത്. ഏതൊക്കെയാണ്? ഇൻട്രിൻസിക് സെമി കണ്ടക്ടറും എക്സ്ട്രിൻസിക് സെമി കണ്ടക്ടേഴ്സും. ഇൻട്രിൻസിക് ആൻഡ് എക്സ്ട്രിൻസിക്. ഈ ഇൻട്രിൻസിക് സെമി കണ്ടക്ടർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എ സെമി കണ്ടക്ടർ ഇൻ ഇറ്റ്സ് പ്യുവർ ഫോമിലുള്ള സെമി കണ്ടക്ടറിനെയാണ് നമ്മൾ ഇൻട്രിൻസിക് എന്ന് പറയുക. അപ്പോൾ എക്സ്ട്രിൻസിക് എന്തായിരിക്കും? ഇംപ്യുവർ ഫോമിലുള്ള സെമി കണ്ടക്ടേഴ്സ്. ഇൻട്രിൻസിക്കിന് എക്സാമ്പിളാണ് സിലിക്കൺ ആൻഡ് ജെർമേനിയം. ഇൻട്രിൻസിക് സെമി കണ്ടക്ടേഴ്സിൻ്റെ എക്സാമ്പിളാണ്, നോട്ട് ചെയ്ത് വെക്കണേ, സിലിക്കൺ ആൻഡ് ജെർമേനിയം. പ്യുവർ ഫോമിലുള്ള സെമി കണ്ടക്ടേഴ്സാണ്. പ്യുവർ ഫോം കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? പ്യുവർ ഫോം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ക്രിസ്റ്റലിനകത്ത് ആ ആറ്റം മാത്രം. ഇപ്പം നമ്മൾ ജെർമേനിയം സിലിക്കണും പറഞ്ഞില്ലേ. അപ്പോൾ അതിനകത്ത് സിലിക്കൺ ആറ്റംസ് മാത്രം പ്രസൻ്റ് ആയിരിക്കും, അല്ലെങ്കിൽ ജെർമേനിയം ആറ്റംസ് മാത്രം പ്രസൻ്റ് ആയിരിക്കും. അതാണ് ഇതിൻ്റെ സ്പെഷ്യാലിറ്റി, പ്യുവർ ഫോമിൻ്റെ സ്പെഷ്യാലിറ്റി. അപ്പോൾ അതിന് ആ ടൈപ്പ് ഓഫ് സെമി കണ്ടക്ടേഴ്സാണ് ഇത് നമ്മൾ പറഞ്ഞത് ഇൻട്രിൻസിക് സെമി കണ്ടക്ടേഴ്സ്. ഇവിടെ നമ്മൾ ജെർമേനിയത്തിൻ്റെയും സിലിക്കണിൻ്റെയും വാലൻസി 4 ആണ്. അപ്പോൾ അതെന്ത് ചെയ്യും? നിയർലി സിലിക്കണായിട്ട് കോവാലൻറ്റ് ബോണ്ട് ഫോം ചെയ്തിട്ട് ഒരു ക്രിസ്റ്റൽ ഫോം ചെയ്യും. പിന്നെ നമ്മളന്ന് കറണ്ട് ഇലക്ട്രിസിറ്റിയിലാന്ന് തോന്നുന്നു ഹോൾസിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ. ഈ ഹോൾസ് എന്ന് വെച്ചാൽ ഈ ഇലക്ട്രോൺസ് ചില സ്ഥലത്ത് മിസ്സിങ് ആയിരിക്കും. നമ്മുടെ ഇപ്പോൾ നമ്മൾ പറഞ്ഞ സിലിക്കണിൻ്റെ അകത്തുള്ള ഇലക്ട്രോൺസ് ചിലപ്പോൾ മിസ്സാവും. അത് വേറെ ഏതെങ്കിലും സ്ഥലത്ത് പോയി കയറും. ആ സമയത്ത് അവിടെ ഒരു ഹോൾ ഫോം ചെയ്യും. വാക്കൻറ്റ് സ്പേസ്, ഇലക്ട്രോൺസ് ഇല്ല, ആ സ്ഥലത്തിനെയാണ് നമ്മൾ ഹോൾ എന്ന് പറയുന്നുള്ളത്. ഇവിടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സിലിക്കോണിൽ അങ്ങനെ ഒരു ഇലക്ട്രോൺ മിസ്സായാൽ, ഹോൾസ് ഫോം ചെയ്താൽ അത് എന്തായിരിക്കും? നമ്പർ ഓഫ് ഹോൾസ് ഈസ് ഈക്വൽ ടു നമ്പർ ഓഫ് ഫ്രീ ഇലക്ട്രോൺസ്. അതായത് ഈ കോവാലൻ്റ് ബോണ്ടിലില്ലാതെ എത്ര ഇലക്ട്രോൺസ് ഫ്രീ ആയിട്ട് വേറെ ഏതെങ്കിലും സ്ഥലത്ത് പോയി
അത്രയും ഹോൾസ് ആയിരിക്കും ഫോം ചെയ്യുന്നുണ്ടാവുക അല്ലേ. ബാക്കിയെല്ലാം കോവാലൻറ്റ് ബോണ്ടിലായിരിക്കും. എത്ര നമ്പർ ഓഫ് ഫ്രീ ഇലക്ട്രോൺസ് ഫോം ചെയ്തു, കോവാലൻറ്റ് ബോണ്ടിൽ ഏർപ്പെടാതെ എത്ര ഇലക്ട്രോൺസ് പുറത്ത് ചാടി, അത്രയായിരിക്കും ഹോൾസ് ഫോം ചെയ്തിട്ടുണ്ടാവുക. സോ ഇൻ ഇൻട്രിൻസിക് സെമി കണ്ടക്ടേഴ്സ് നമ്പർ ഓഫ് ഫ്രീ ഇലക്ട്രോൺസ് ഇസ് ഈക്വൽ ടു നമ്പർ ഓഫ് ഹോൾസ്. നമ്പർ ഓഫ് ഇലക്ട്രോൺസിനെ നമ്മൾ സ്മോൾ ലെറ്റർ NE എന്ന് സൂചിപ്പിക്കും. പ്ലസ് NE ഈസ് ഈക്വൽ ടു NH, എന്താണ് നമ്പർ ഓഫ് ഹോൾസ് കേട്ടോ. ഇനി നമ്മുടെ ഈ സെമി കണ്ടക്ടേഴ്സിന് ഉണ്ടാകുന്ന ടോട്ടൽ കറണ്ട് എന്ന് പറയുന്നുള്ളത്, നമ്മൾ പറഞ്ഞു കറണ്ട് ഫ്ലോ ചെയ്യുന്നത് ഇതിൽ കൂടിയാണ്, ഇലക്ട്രോൺസിൽ കൂടിയാണ് അല്ലേ, കറണ്ട് ഇലക്ട്രിസിറ്റിയിൽ പറഞ്ഞതാണ്. അതുപോലെ തന്നെ ഹോൾസ് ഉണ്ടെങ്കിൽ ഹോൾസിൽ കൂടിയും കറണ്ട് പാസ് ചെയ്യും. അപ്പോൾ ഇവിടെ സെമി കണ്ടക്ടേഴ്സിലെ ഇൻട്രിൻസിക് സെമി കണ്ടക്ടേഴ്സിലെ ടോട്ടൽ കറണ്ട് എന്ന് പറയുന്നത് എത്രയായിരിക്കും? IE പ്ലസ് IH, അതായത് നമ്മുടെ ഫ്രീ ഇലക്ട്രോൺസിൽ കൂടി പാസ് ചെയ്യുന്ന കറണ്ട് പ്ലസ് ഹോൾസിലൂടെ പാസ് ചെയ്യുന്ന കറണ്ട്. സോ ടോട്ടൽ കറണ്ട് I ഈസ് ഈക്വൽ ടു IE പ്ലസ് IH ആയിരിക്കും. ക്ലിയർ അല്ലേ? സിമ്പിൾ അല്ലേ? ഇനി ഈ ഇൻട്രിൻസിക് സെമി കണ്ടക്ടേഴ്സ് ഉണ്ടല്ലോ, അതിൻ്റെ കണ്ടക്ടിവിറ്റി കൂട്ടാൻ വേണ്ടി നമ്മൾ ചില ഇമ്പ്യൂരിറ്റീസ് അതിലോട്ട് ആഡ് ചെയ്യാണ്. ഇപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ സിലിക്കൺ ക്രിസ്റ്റലിനകത്ത് എന്ത് മാത്രമുണ്ട്? സിലിക്കൺ മാത്രമുണ്ട്, പ്യുവർ ഫോമിലാണ് ഇൻട്രിൻസിക്കിനകത്ത്. ചില ഇമ്പ്യൂരിറ്റീസ് ലൈക്ക് നമ്മൾ ആർസനിക് എന്ന് പറയുന്ന വേറൊരു ആറ്റത്തിനെ അതിനോട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യണം, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു ആറ്റം അതിനകത്ത് ഇൻട്രൊഡ്യൂസ് ചെയ്യണം. എന്തിനു വേണ്ടി? ഈ കണ്ടക്ടിവിറ്റി കൂട്ടാൻ വേണ്ടി. അപ്പോൾ എന്ത് സംഭവിക്കും? ഇമ്പ്യൂരിറ്റീസ് അതിനകത്ത് ഫോം ആയല്ലോ. ഇപ്പോൾ പ്യുവർ ഫോമിലല്ലല്ലോ ഉള്ളത്, ഇംപ്യുവർ ഫോമിലല്ലേ. അപ്പോൾ അതിനെയാണ് നമ്മൾ എക്സ്ട്രിൻസിക് സെമി കണ്ടക്ടേഴ്സ് എന്ന് പറയുന്നുള്ളത്. മനസ്സിലായോ? എന്താണ്? സെയിം ടൈപ്പ് ഓഫ് ആറ്റംസ് മാത്രമായിരുന്നു, അതിനകത്തേക്ക് നമ്മൾ ഇമ്പ്യൂരിറ്റീസ് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അതിനെയാണ് എക്സ്ട്രിൻസിക് സെമി കണ്ടക്ടേഴ്സ് എന്ന് പറയുന്നുള്ളത്. അപ്പോൾ എന്തിനാണ് ഇമ്പ്യൂരിറ്റീസ് ആഡ് ചെയ്യുന്നുള്ളത്? കണ്ടക്ടിവിറ്റി ഇംപ്രൂവ് ചെയ്യാൻ വേണ്ടി. ഇത് നമ്മുടെ എക്സ്ട്രിൻസിക് സെമി കണ്ടക്ടേഴ്സ് 2 ടൈപ്പ് ഉണ്ട്. ഏതൊക്കെയാണ്? N ടൈപ്പും P ടൈപ്പും. N ടൈപ്പ് സെമി കണ്ടക്ടേഴ്സും P ടൈപ്പ് സെമി കണ്ടക്ടേഴ്സും. ഇനി ശ്രദ്ധിക്കാനുള്ള 2 ടേംസ് ആണ് ഡോപ്പിങ്ങും ഡോപ്പൻസും. എന്താണ് ഡോപ്പിംഗ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ പറഞ്ഞു ഇൻട്രിൻസിക് സെമി കണ്ടക്ടേഴ്സിൻ്റെ കണ്ടക്ടിവിറ്റി ഇൻക്രീസ് ചെയ്യാൻ വേണ്ടി നമ്മൾ അതിനകത്തോട്ട് ഇമ്പ്യൂരിറ്റീസ് ആഡ് ചെയ്യും. അങ്ങനെ നമ്മൾ ഡെലിബറേറ്റ് ആയിട്ട് ഇമ്പ്യൂരിറ്റീസ് ആഡ് ചെയ്യുന്നതിനെയാണ് നമ്മൾ എന്ത് പറയുന്നുള്ളത്? ആ പ്രോസസ്സിനെയാണ് നമ്മൾ പറയുന്നത് ഡോപ്പിംഗ്. ഇവിടെ ഞാൻ പറഞ്ഞില്ലേ, സിലിക്കൺ ക്രിസ്റ്റൽസ് ആയിരുന്നു, അതിനകത്തേക്ക് നമ്മൾ ആർസനിക് ആഡ് ചെയ്യുന്നു. അങ്ങനെ ആ ആർസനിക്കിനെയാണ് എന്ത് പറയുക? ഡോപ്പൻ്റ്. അപ്പോൾ എന്താണ് ഡോപ്പിംഗ് എന്ന് വെച്ചാൽ, നമ്മൾ ഡെലിബറേറ്റ് ആയിട്ട് ഏതെങ്കിലും ഒരു സ്യൂട്ടബിൾ ഇമ്പ്യൂരിറ്റീനെ സെമി കണ്ടക്ടേഴ്സിലോട്ട്, ഇൻട്രിൻസിക് സെമി കണ്ടക്ടേഴ്സിലോട്ട് ആഡ് ചെയ്യുന്ന ആ പ്രോസസ്സിനെയാണ്, ആ ഫിനോമിനനെയാണ് നമ്മൾ പറയുക ഡോപ്പിംഗ് എന്ന്. ഏത് ഇമ്പ്യൂരിറ്റീനെയാണോ നമ്മൾ ആഡ് ചെയ്യുന്നത് അതിനെയാണ് നമ്മൾ പറയുക ഡോപ്പൻ്റ്. മനസ്സിലായില്ലേ എന്താണ് ഡോപ്പിംഗ് ആൻഡ് ഡോപ്പൻ്റ് എന്ന്? ഇനി നമ്മുടെ ഈ ഡോപ്പൻ്റ് എന്ന് പറഞ്ഞില്ലേ, അതിന് നമ്മൾ 2ആയി തിരിച്ചിട്ടുണ്ട്, പെൻറ്റാവാലൻറ്റും ട്രൈവാലൻറ്റും. പെൻറ്റാവാലൻറ്റിൻ്റെ അർത്ഥം എന്താണ്? വാലൻസി എത്രയായിരിക്കും? 5 ആയിരിക്കും. പെൻറ്റാവാലൻ്റ് ആയിട്ടുള്ള ഡോപ്പൻസും ഉണ്ട്. ട്രൈവാലൻ്റ് എന്ന് പറയുമ്പോൾ, ട്രൈ എന്ന് പറയുമ്പോൾ 3, വാലൻസി എത്രയായിരിക്കും? 3. ട്രൈവാലൻ്റ് ആയിട്ടുള്ള എന്തുണ്ട്? ഡോപ്പൻസും ഉണ്ട്. അപ്പോൾ 2 ടൈപ്പ് ഓഫ് ഡോപ്പൻസ് മനസ്സിലായില്ലേ? അപ്പോൾ പെൻറ്റാവാലൻറ്റിൻ്റെ എക്സാമ്പിൾ ഏതൊക്കെയാണെന്ന് നോക്കി വെച്ചോ. ആർസെനിക്, നമ്മളിപ്പോൾ പറഞ്ഞ ആർസെനിക്, ബിസ്മുത്ത്, ആൻറ്റിമണി, ഫോസ്ഫറസ്. ഏതൊക്കെയാണ്? ആർസെനിക്, ആൻറ്റിമണി, ബിസ്മുത്ത്, ഫോസ്ഫറസ്. ഇതിൻ്റെയൊക്കെ വാലൻസി എന്താണ്? 5 ആയിരിക്കും. അതുകൊണ്ടാണല്ലോ പെൻറ്റാവാലൻറ്റിൻ്റെ അണ്ടറിൽ വന്നത്, 5 ആണ് കേട്ടോ. നെക്സ്റ്റ് ട്രൈവാലൻറ്റ് എന്ന് പറയുമ്പോൾ നമ്മുടെ ബോറോൺ, ഇൻഡിയം, അലൂമിനിയം എക്സെട്ര. വാലൻസി 3 ആയിട്ടുള്ള അലൂമിനിയം, ബോറോൺ, ഇൻഡിയം, ഇതൊക്കെയാണ് ട്രൈവാലൻറ്റിന് എക്സാമ്പിൾ വരുന്നുള്ളത്. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ ഇൻട്രിൻസിക് സെമി കണ്ടക്ടേഴ്സിൽ പ്യുവർ ആയിട്ടുണ്ടായ സിലിക്കൺ, ജെർമേനിയം, അവരുടെയൊക്കെ വാലൻസി എത്രയായിരുന്നു? 4. ടെട്രാവാലൻറ്റ്. അപ്പോൾ മനസ്സിലായില്ലേ ഓരോന്നിൻ്റെയും വാലൻസി? ക്ലിയർ അല്ലേ ഇത്രയും? ഇനി നമുക്ക് N ടൈപ്പ് എന്താ, P ടൈപ്പ് എന്താ നോക്കാം. ഇപ്പോൾ നമ്മൾ പറഞ്ഞ ഈ പെൻറ്റാവാലൻ്റ് ആയിട്ടുള്ള N ടൈപ്പ്, P ടൈപ്പ് എന്തായിരുന്നു? എക്സ്ട്രിൻസിക് സെമി കണ്ടക്ടേഴ്സിൻ്റെ 2 ടൈപ്പായിരുന്നു അല്ലേ. അപ്പോൾ അതിനകത്തേക്ക് എക്സ്ട്രിൻസിക് എന്ന് വെച്ചാൽ നമ്മൾ ഇമ്പ്യൂരിറ്റീസ് ആഡ് ചെയ്യും. അപ്പോൾ ഇമ്പ്യൂരിറ്റീസ് ആഡ് ചെയ്യുമ്പോൾ പെൻറ്റാവാലൻ്റ് ആയിട്ടുള്ള ഇമ്പ്യൂരിറ്റീസ് ആണ് ആഡ് ചെയ്യുന്നതെങ്കിൽ ശ്രദ്ധിച്ചോളൂ, പെൻറ്റാവാലൻ്റ് എന്ന് പറയുമ്പോൾ 5 ആയിരിക്കും. അത് നമ്മൾ ഏതിലേക്കാണ് ആഡ് ചെയ്യുന്നത്? ഫോർ എക്സാമ്പിൾ നമ്മൾ ആർസെനിക് സിലിക്കണിലോട്ട് ആഡ് ചെയ്യുന്നു എന്ന് പറഞ്ഞില്ലേ, സിലിക്കണിൻ്റെ വാലൻസി എത്രയായിരുന്നു? 4. നമ്മുടെ ആഡ് ചെയ്ത ആർസെനിക്കിൻ്റെ എത്രയാണ്? 5. 4 + 5 9. സിലിക്കണിൻ്റെ 4 വാലൻസിയാണ്. അപ്പോൾ അതിന് 4 ആറ്റംസ് ആയിട്ട് 4 ഇലക്ട്രോൺസിനെ കൂടി ജോയിൻ ചെയ്തിട്ട് ബോണ്ട് ഫോം ചെയ്യാൻ പറ്റും. അപ്പോൾ ഒരു ഇലക്ട്രോൺ ഫ്രീ ആവില്ലേ? ഇല്ലേ? ഈ ആർസെനിക്കിനകത്ത് 5 വാലൻസ്, നമ്മുടെ സിലിക്കണിന് 4. അപ്പോൾ അത് 4ഉം 4ഉം കൂടി ഷെയർ ചെയ്യുമ്പോൾ ഒരു ഇലക്ട്രോൺ ബാക്കിയായില്ലേ? 8 എണ്ണം ഓൾറെഡി കഴിഞ്ഞു, ഇനി 9 അല്ലേ? 4 + 5 9 അല്ലേ? അപ്പോൾ ഈ ഒരു ഇലക്ട്രോൺ ഫ്രീ ഇലക്ട്രോൺ ആവും.
ക്ലിയർ അല്ലേ? ഫ്രീ ഇലക്ട്രോൺ എങ്ങനെയാണ് വന്നതെന്ന്. അപ്പോൾ എന്ത് ചാർജ് വന്നു? നെഗറ്റീവ് ചാർജ് വന്നില്ലേ? അപ്പോൾ എൻ ടൈപ്പ് എന്ന് പറയുമ്പോൾ ഈ ടൈപ്പ് ഓഫ് സെമി കണ്ടക്ടേഴ്സ് ആണ്. എന്താണ് പറഞ്ഞത്? നമ്മൾ പെൻറ്റാവാലൻറ്റിന് ഇമ്പ്യൂരിറ്റീസ് ആയിട്ട് ആഡ് ചെയ്യുന്നുണ്ടെങ്കിൽ അവിടെ ഒരു ഫ്രീ ഇലക്ട്രോൺ വരും. ബോണ്ടിങ്ങിൽ പങ്കെടുക്കാത്ത ഒരു ഫ്രീ ഇലക്ട്രോൺ ഒരു പെൻറ്റാവാലൻ്റ് ആറ്റം ആഡ് ചെയ്യുമ്പോൾ വരും. നമ്മൾ 3 ആർസെനിക്കിന് ആഡ് ചെയ്യുമ്പോൾ 3 ഫ്രീ ഇലക്ട്രോൺസ് വരും. 4 പെൻറ്റാവാലൻ്റ് ആണെങ്കിൽ 4 ഫ്രീ ഇലക്ട്രോൺസ്. ഓരോ പെൻറ്റാവാലൻ്റ് ആഡ് ചെയ്യുമ്പോഴും ഓരോ ഫ്രീ ഇലക്ട്രോൺസ് ആണ് ഫോം ചെയ്യുന്നുള്ളത്. ഈ ഫ്രീ ഇലക്ട്രോൺസ് ഫോം ചെയ്യുമ്പോൾ അവിടെ ഹോൾസ് ഉണ്ടാവുന്നുണ്ടോ? ഇല്ല. കാരണം എന്താണ്? ഇത് നമ്മൾ നേരത്തെ പറഞ്ഞ ഹോൾ എപ്പോഴാണ്? ഓൾറെഡി ബോണ്ടിൽ ചെയ്തിരിക്കുന്ന ഇലക്ട്രോൺ ആണ് അവിടുന്ന് ചാടിയത്. ഇവിടെ പക്ഷേ ഇത് ബോണ്ടിങ്ങിൽ പങ്കെടുക്കുന്നില്ല. അപ്പോൾ പിന്നെ ഹോൾസ് വരാൻ ചാൻസ് ഇല്ല. അപ്പോൾ ഇവിടെ എങ്ങനെയായിരിക്കും? ഈ ടൈപ്പ് എൻ ടൈപ്പ് ഓഫ് സെമി കണ്ടക്ടേഴ്സിൽ ഈ കറണ്ട് ഇലക്ട്രിസിറ്റി പാസ് ചെയ്യുന്നത് ഏതിലെ കൂടിയായിരിക്കും? ഇലക്ട്രോൺസിലേക്ക് കൂടിയായിരിക്കും. ഇലക്ട്രോൺസ് ആർ ദ മെജോറിറ്റി കാരിയേഴ്സ് ഓഫ് ഇലക്ട്രിക് കറണ്ട് ദാൻ ഹോൾസ്. ഹോൾസ് എന്താണ്? മൈനോറിറ്റി ആണ്. കാരണം ഇവിടെ ഹോൾസ് അത്രയും ഫോം ചെയ്യുന്നില്ല. നേരത്തെ നമ്മൾ ഇൻട്രിൻസിക്കൽ എന്താ പറഞ്ഞത്? നമ്പർ ഓഫ് ഹോൾസ് ഈസ് ഈക്വൽ ടു നമ്പർ ഓഫ് ഫ്രീ ഇലക്ട്രോൺസ് ആണ്. ഇവിടെ ഫ്രീ ഇലക്ട്രോൺസ് ഫോം ചെയ്യുന്നതനുസരിച്ച് ഹോൾസ് ഫോം ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ എന്താണ് ഇവിടെ മെജോറിറ്റി കാരിയേഴ്സ്, മേജർ കാരിയേഴ്സ് എന്ന് പറയുന്നത് ഫ്രീ ഇലക്ട്രോൺസ് ആണ്. മൈനർ കാരിയേഴ്സ് ആണ് നമ്മുടെ ഹോൾസ് എന്ന് പറയുന്നത്. സംഭവം മനസ്സിലായില്ലേ? പെൻറ്റാവാലൻ്റ് ആഡ് ചെയ്യുമ്പോൾ നമ്മുടെ 4 വാലൻസി ടെട്രാവാലൻ്റ് ആയിട്ടുള്ള ആറ്റമായിട്ട് കൂടി ചേരുമ്പോൾ ഒരു ഫ്രീ ഇലക്ട്രോൺ വരും. അപ്പോൾ നെഗറ്റീവ് വരും. അതുകൊണ്ടാണ് എൻ ടൈപ്പ് എന്ന് ഓർത്ത് വെച്ചാൽ മതി കേട്ടോ. എൻ ടൈപ്പ്. അപ്പോൾ പി ടൈപ്പ് എന്തായിരിക്കും? നെക്സ്റ്റ് പി ടൈപ്പ്. പി ടൈപ്പിനകത്ത് നമ്മൾ ആഡ് ചെയ്യുന്ന ഇമ്പ്യൂരിറ്റി എന്ന് പറയുന്നത് ട്രൈവാലൻ്റ് ആയിട്ടുള്ള ഇമ്പ്യൂരിറ്റീസ് ആണ്. അപ്പോൾ തന്നെ നിങ്ങൾക്ക് ഓർക്കാം, നേരത്തെ പോലെ തന്നെയാണ് എൻ ടൈപ്പിൽ സംഭവിച്ച പോലെ തന്നെയാണ്. ഇവിടെ എന്താണ്? 4 ആയിരുന്നു പ്യുവർ ഫോമിലുള്ള ടെട്രാവാലൻ്റ് അല്ലെ, പ്യുവർ ഫോമിലുള്ള സിലിക്കണ്ടൊക്കെ വാലൻസി 4 ആയിരുന്നു. നമ്മൾ ആഡ് ചെയ്തത് ട്രൈവാലൻ്റ് ഇമ്പ്യൂരിറ്റീസ് ആണ്. 4 + 3 7. അപ്പോൾ ഒരു ഇലക്ട്രോൺ അവിടെ മിസ്സിങ് അല്ലേ? ഒരു ഇലക്ട്രോൺ മിസ്സിങ് അല്ലേ? അപ്പോൾ അവിടെ എന്തായി? ഒരു ഹോള് ഫോം ചെയ്തില്ലേ? ഒരു ഹോള് ഫോം ചെയ്തു. അങ്ങനെയാണ് പി ടൈപ്പ് സെമി കണ്ടക്ടേഴ്സിൽ നടക്കുന്നുള്ളത്. എൻ ടൈപ്പിൽ പെൻറ്റാവാലൻറ്റും പി ടൈപ്പിൽ ടെട്രാവാലൻറ്റുമാണ് നടക്കുന്നുള്ളത്. ഈ ഹോൾസിൻ്റെ ചാർജ് നമ്മൾ പോസിറ്റീവായിട്ടാണ് എടുക്കുന്നുള്ളത്. അപ്പോൾ പി ടൈപ്പ് പോസിറ്റീവ് എന്ന് ഓർക്കുക, എൻ ടൈപ്പ് നെഗറ്റീവ് എന്ന് ഓർക്കുക. അപ്പോൾ പി ടൈപ്പിലോട്ട് തിരിച്ചു വരിക. നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ എന്താണ്? ഒരു ഇലക്ട്രോൺ അവിടെ മിസ്സിങ് ആണ്. അപ്പോൾ അവിടെ ഒരു ഹോള് ഫോം ചെയ്യും. അപ്പോൾ എന്ത് സംഭവിക്കും? തൊട്ടടുത്തുള്ള സിലിക്കൺ ആറ്റത്തിൽ നിന്ന് ഓൾറെഡി ബോണ്ടഡ് ആയിട്ടുള്ള ഒരു ഇലക്ട്രോൺ ആ ഹോൾസിലോട്ട് പോകും. എന്നിട്ട് അവിടെ ബോണ്ട് ചെയ്യും. അപ്പോൾ ഇവിടെ ഒരു ഹോളായില്ലേ? എന്താണ്? ആ ഓൾറെഡി ഒരു ഇലക്ട്രോൺ മിസ്സിങ് ആണല്ലോ. ആ മിസ്സിങ് ആയ സ്പേസിലേക്ക് തൊട്ടടുത്തുള്ള സിലിക്കൺ ആറ്റത്തിൽ നിന്ന് ഒരു ഇലക്ട്രോൺ പോകും. അപ്പോൾ ചാടിപ്പോയില്ലേ? അപ്പോൾ എന്താണ്? ഇവിടെ ഒരു ഹോള് ക്രിയേറ്റ് ചെയ്തു. അപ്പോൾ ആ ഹോൾ എന്താണ്? നേരത്തെ ഉള്ള ഹോള് ഒരു ഇലക്ട്രോണെ ആക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടി അത് നിന്നില്ലേ? ആക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചില്ലേ? അപ്പോൾ അതിനെ നമ്മൾ എന്ത് പറയും? ആക്സെപ്റ്റർ ഇമ്പ്യൂരിറ്റി എന്ന് പറയും. ആക്സെപ്റ്റർ ഇമ്പ്യൂരിറ്റി എന്ന് പറയും ഈ ഹോൾസിനെ. നമ്മൾ നേരത്തെ എൻ ടൈപ്പിൽ അതിനെന്ത് പറയും? ഡോണർ ഇമ്പ്യൂരിറ്റി എന്ന് പറയും. ഇവിടെ ആക്സെപ്റ്റർ ഇമ്പ്യൂരിറ്റി ആണ്, അവിടെ ഡോണർ ഇമ്പ്യൂരിറ്റി ആണ്. അപ്പോൾ ഇങ്ങനെ ഹോൾസ് ഇങ്ങനെ മൂവ് ചെയ്തുകൊണ്ടേ ഇരിക്കും. അടുത്ത ഇലക്ട്രോണിൽ നിന്ന് ഈ ഹോളിലോട്ട് വരും. പിന്നെന്താണ്? അപ്പോൾ അവിടെ ഒരു ഹോൾ ഫോം ചെയ്യും. അങ്ങനെ ഈ ഹോൾസിൻ്റെ മൂവ്മെൻ്റ് ആണ് പി ടൈപ്പിനകത്ത് നടക്കുന്നുള്ളത്. അതുകൊണ്ട് അതിനെ നമ്മൾ ആക്സെപ്റ്റർ ഇമ്പ്യൂരിറ്റി എന്ന് പറയുന്നു. അതുപോലെ തന്നെ എൻ ടൈപ്പിനകത്ത് നമ്മൾ എന്താ പറഞ്ഞത്? മെജോറിറ്റി ഫ്രീ ഇലക്ട്രോൺസ് ആയിരുന്നു. ഇവിടെ മെജോറിറ്റി എന്താണ്? ഹോൾസ് ആണ്. ഫ്രീ ഇലക്ട്രോൺസ് ഇവിടെ കുറവാണ്, മൈനോറിറ്റി ആണ്. എന്താണ്? ഫ്രീ ഇലക്ട്രോൺസിനേക്കാളും കൂടുതൽ ഇവിടെയുള്ള ആരാണ്? ഹോൾസ് ആണ്. മനസ്സിലാക്കി വെക്കണേ. അപ്പോൾ പി ടൈപ്പും എൻ ടൈപ്പും എന്താണെന്ന് കൃത്യമായി മനസ്സിലായല്ലോ. ഇതാണ് നമ്മുടെ എന്താണ് എക്സ്ട്രിൻസിക്കിലെ 2 ടൈപ്പ്. നമ്മൾ സെമി കണ്ടക്ടേഴ്സിൽ 2 ടൈപ്പ് പഠിച്ചു, ഇൻട്രിൻസിക് എക്സ്ട്രിൻസിക്. എക്സ്ട്രിൻസിക്കിലെ 2 ടൈപ്പാണ് ഇപ്പോൾ പഠിച്ചത്, പി ടൈപ്പും എൻ ടൈപ്പും. ഇനി നമുക്ക് സെമി കണ്ടക്ടർ ഡിവൈസസ് ആണ് നോക്കാനുള്ളത്. അപ്പോൾ സെമി കണ്ടക്ടർ ഡിവൈസസിലേക്ക് പോകുന്നതിന് മുന്നേ ഈ പി എൻ ജംഗ്ഷൻ എന്ന് പറയുന്ന കൺസെപ്റ്റ് ഒന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. പി എൻ ജംഗ്ഷൻ എന്ന് വെച്ചാൽ നമ്മുടെ പി ടൈപ്പ് സെമി കണ്ടക്ടറും എൻ ടൈപ്പ് സെമി കണ്ടക്ടറും ഉണ്ടല്ലോ നമ്മൾ പഠിച്ചത്, അതിൻ്റെ രണ്ടിനെയും നമ്മൾ കൂട്ടിച്ചേർക്കുകയാണ് ചെയ്യുന്നുള്ളത്. മനസ്സിലായോ? പി ടൈപ്പിനും എൻ ടൈപ്പിനെയും കൂട്ടിച്ചേർക്കുന്നു. അതിനെയാണ് നമ്മൾ പി എൻ ജംഗ്ഷൻ എന്ന് പറയുക. എങ്ങനെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ സാധാരണ എൻ ടൈപ്പിലേക്കാണ് പെൻറ്റാവാലൻ്റ് ഇമ്പ്യൂരിറ്റീസിനെ ആഡ് ചെയ്യുന്നുള്ളത്. ഇവിടെ പെൻറ്റാവാലൻ്റ് ഇമ്പ്യൂരിറ്റീസിനെ പി ടൈപ്പിലോട്ട് ആഡ് ചെയ്യും. ഇങ്ങനെ പെൻറ്റാവാലൻ്റ് ഇമ്പ്യൂരിറ്റീസിനെ നമ്മൾ പി ടൈപ്പിലോട്ട് ആഡ് ചെയ്യും. അപ്പോൾ നമുക്ക് പി റീജിയണിയും എൻ റീജിയണിയും സിംഗിൾ അതിനകത്ത് തന്നെ കിട്ടും.
അതിനുവേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നുള്ളത്. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ ഈ മിഡിൽ ഞാൻ പറഞ്ഞല്ലോ പി ടൈപ്പിന് എൻ ടൈപ്പിന് നമ്മൾ കൂട്ടിച്ചേർക്കുന്നതല്ലേ. അപ്പോൾ ഇങ്ങനെ പി ടൈപ്പ് എൻ ടൈപ്പ് ആ കൂട്ടിച്ചേരുന്ന ആ സ്ഥലത്തുണ്ടല്ലോ, ആ സ്ഥലത്ത് പി ടൈപ്പിനകത്തുള്ള പോസിറ്റീവെല്ലാം എൻ ടൈപ്പിൻ്റെ ആ ഭാഗത്തേക്ക് പോയിട്ട് മിഡിൽ ഭാഗത്താണ് കേട്ടോ, മിഡിൽ ഭാഗത്ത് എന്താണ് ഒരു വാള് ഫോം ചെയ്യും. എങ്ങനെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പി ടൈപ്പിനകത്തുള്ള പോസിറ്റീവെല്ലാം നെഗറ്റീവിൻ്റെ തൊട്ട് മുന്നേ പോയിട്ട് അവിടെ നിൽക്കും. എൻ ടൈപ്പിലുള്ള നെഗറ്റീവ് എല്ലാം വന്നിട്ട് പി ടൈപ്പിന് മുമ്പിൽ നെഗറ്റീവിൻ്റെ അടുത്ത് വന്ന് നിൽക്കും. അങ്ങനെ അവർ രണ്ട് പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ചാർജ് പാസ് ചെയ്യൂല. എന്താണ് പി ടൈപ്പ് നെഗറ്റീവിൻ്റെ മുമ്പിൽ പോയി നിൽക്കും, എൻ ടൈപ്പ് പോസിറ്റീവിൻ്റെ മുമ്പിൽ വന്ന് നിൽക്കും. പിന്നെ അതിൻ്റെ ഇടയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചാർജ് പാസേജ് നടക്കില്ല, ചാർജ് അങ്ങോട്ടും ഇങ്ങോട്ടും പോവില്ല. അപ്പോൾ അതിനെയാണ് അങ്ങനെ ഒരു വാളിനെ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ജംഗ്ഷനെയാണ് നമ്മൾ പി എൻ ജംഗ്ഷൻ എന്ന് പറയുന്നത്. അതിനറിയപ്പെടുന്ന മറ്റൊരു പേരാണ് എന്താണ് ഡിപ്ലീഷൻ റീജിയൻ. എന്താണ് ഡിപ്ലീഷൻ റീജിയൻ. ഇനി നമ്മുടെ ഈ പി എൻ ജംഗ്ഷനിലോട്ട് നമ്മൾ എക്സ്റ്റേണലി ഒരു വോൾട്ടേജ് കൊടുക്കുകയാണ്. ഒരു ബാറ്ററി ഇവിടെ കണക്ട് ചെയ്തിട്ട് കാണുന്നുണ്ടല്ലോ. അപ്പോൾ ഈ ബാറ്ററീൻ്റെ പോസിറ്റീവ് സൈഡിനെ നമ്മൾ പി ടൈപ്പുമായിട്ടും നെഗറ്റീവിനെ നമ്മൾ എൻ ടൈപ്പുമായിട്ട് കണക്ട് ചെയ്തു. എന്താണ് പോസിറ്റീവിനെ പി ടൈപ്പായിട്ടും നെഗറ്റീവിനെ എൻ ടൈപ്പായിട്ട് കണക്ട് ചെയ്തു. എന്നിട്ട് ഇത് ഒരു വോൾട്ടേജ് കൊടുക്കുമ്പോൾ എന്താ സംഭവിക്കുക, പോസിറ്റീവും തമ്മിൽ റിപ്പൽഷൻ അല്ലേ. അപ്പോൾ ഈ പോസിറ്റീവിലുള്ള അതായത് പി ടൈപ്പിലുള്ള പോസിറ്റീവൊക്കെ നമ്മുടെ വാളിൻ്റെ ഈ സൈഡിലോട്ട് വരും. അതുപോലെ തന്നെ എൻ ടൈപ്പിലുള്ള നെഗറ്റീവ് അല്ല കണക്ട് ചെയ്തിട്ടില്ല. അപ്പോൾ എൻ ടൈപ്പിലുള്ള നെഗറ്റീവ് ചാർജൊക്കെ ഈ വാളിൻ്റെ സൈഡിലോട്ട് വരും. അങ്ങനെ ഇവർ രണ്ടും തമ്മിൽ ഈ വാള് ബ്രേക്ക് ചെയ്യും. നല്ല സ്ട്രോങ് റിപ്പൾഷൻ ആണല്ലോ, അതുകൊണ്ട് ഈ വാള് ബ്രേക്ക് ചെയ്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്യും. അപ്പോൾ ഇവിടെ എന്താണ് കറണ്ട് പാസ് ചെയ്യും. ഹോൾസ് കാരണവും കറണ്ട് പാസ് ചെയ്ത് നടക്കും, അതുപോലെ തന്നെ ഇലക്ട്രോൺസ് കാരണമുള്ള കറണ്ടും പാസ് ചെയ്യും. ഓക്കെ, അപ്പോൾ ഇതിനെയാണ് നമ്മൾ ഫോർവേഡ് ബയാസ്ഡ് എന്ന് പറയാം. ഫോർവേഡ് ബയാസ് എന്ന് പറയാം. എന്താണ് പോസിറ്റീവിനായിട്ടും നെഗറ്റീവായിട്ടും കണക്ട് ചെയ്തു. എന്നിട്ട് എന്താണ് ഒരു വോൾട്ടേജ് അപ്ലൈ ചെയ്യുമ്പോൾ എന്താ സംഭവിക്കുന്നുള്ളത്, രണ്ടും പോസിറ്റീവും റിപ്പൾഷൻ ആയതുകൊണ്ട് അവർ ഈ വാളിൻ്റെ അടുത്തോട്ട് വരും. നെഗറ്റീവ് റിപ്പൾഷൻ ആയതുകൊണ്ട് അവർ ഈ വാളിൻ്റെ അടുത്തോട്ട് വരും. അങ്ങനെ ഈ വാള് ബ്രേക്ക് ചെയ്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടുള്ള മൂവ്മെൻറ്റ് നടക്കും. അതാണ് ഫോർവേഡ് ബയാസിൽ. ഇനി നമ്മൾ ഇത് സാധനം തന്നെ നേരെ തിരിച്ചാണ് ചെയ്യുന്നതെന്ന് വിചാരിച്ചോ. എന്താണ് നെഗറ്റീവ് ടെർമിനലിലോട്ട് പി ടൈപ്പിനെയും പോസിറ്റീവ് ടെർമിനലിലോട്ട് എൻ ടൈപ്പിനെയാണ് കണക്ട് ചെയ്യുന്നതെന്ന് വിചാരിച്ചോ. അവിടെ എന്താണ് അവിടെ അട്രാക്ഷൻ അല്ലേ, അവിടെ അട്രാക്ഷൻ അല്ലേ, നെഗറ്റീവും പോസിറ്റീവും തമ്മിൽ അട്രാക്ഷൻ അല്ലേ ഉള്ളത്. അപ്പം എന്ത് ചെയ്യും, ഈ പോസിറ്റീവ് പി ടൈപ്പിലുള്ള പോസിറ്റീവൊക്കെ നെഗറ്റീവിൻ്റെ ടെർമിനലിൻ്റെ അങ്ങോട്ടേക്ക് മൂവ് ചെയ്യും. അതുപോലെ തന്നെ നെഗറ്റീവിലെ നെഗറ്റീവ്സൊക്കെ പോസിറ്റീവ് ടെർമിനലിൻ്റെ ആ ഭാഗത്തോട്ട് മൂവ് ചെയ്യും. അപ്പോൾ എന്ത് ചെയ്യും, ഈ വാളുണ്ടല്ലോ നമ്മുടെ മിഡിലുള്ള ഈ വാള്, ആ വാള് എക്സ്പാൻഡ് ചെയ്യും, വാളിൻ്റെ ലെങ്ത്ത് കൂടും. മനസ്സിലായില്ലേ? അതാണ് റിവേഴ്സ് ബയാസസ്. പോസിറ്റീവ് ബയാസിൽ പോസിറ്റീവും കണക്ട് ചെയ്യുന്നു, നെഗറ്റീവും കണക്ട് ചെയ്യുന്നു. ആ വാള് ബ്രേക്ക് ചെയ്തിട്ട് മൂവ്മെൻറ്റ് നടക്കുന്നു. ഇവിടെയോ വാള് എക്സ്റ്റെൻഡ് ചെയ്യുന്നു, വാളിൻ്റെ ലെങ്ത്ത് അല്ലെങ്കിൽ വിഡ്ത്ത് അത് എക്സ്റ്റെൻഡ് ചെയ്യുകയാണ് ചെയ്യുന്നുള്ളത്. കാരണം പോസിറ്റീവും നെഗറ്റീവും കണക്ട് ചെയ്യുന്നു, നെഗറ്റീവും അങ്ങനെ പി ടൈപ്പിന് നെഗറ്റീവായിട്ടും എൻ ടൈപ്പിന് പോസിറ്റീവായിട്ടും കണക്ട് ചെയ്യുന്നു. ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. പിന്നെ പക്ഷേ ഈ റിവേഴ്സ് ബയാസ് ഉണ്ടല്ലോ, അതിനകത്തും കറണ്ട് ഫ്ലോ ചെയ്യുന്നുണ്ട്. എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ എൻ ടൈപ്പ് സെമി കണ്ടക്ടേഴ്സിലുള്ള ഹോൾസ് ഉണ്ടല്ലോ, ഇപ്പോൾ നമ്മൾ പറഞ്ഞത് എൻ ടൈപ്പിനകത്ത് മൊത്തം നെഗറ്റീവിൻ്റെ കാര്യം മാത്രമേ നമ്മൾ പറഞ്ഞിട്ടുള്ളൂ. പക്ഷേ അവിടെ മൈനറായിട്ട് ചെറിയ എമൗണ്ടിൽ എന്ത് കൂടി ഉണ്ട്, എൻ ടൈപ്പിൽ ഹോൾസ് കൂടി ഉണ്ട് ഇല്ലേ. അതുപോലെ തന്നെ പി ടൈപ്പിൽ എന്ത് കൂടി ഉണ്ട്, കുറച്ച് ഇലക്ട്രോൺസും ഉണ്ട്. മൈനേഴ്സ് ആണെന്നേ ഉള്ളൂ. മെജോറിറ്റി പി ടൈപ്പിൽ ഹോൾസ് ആണെങ്കിലും കുറച്ച് ഇലക്ട്രോൺസ് അവിടെ ഇല്ലേ, അവർ മൂലം ഉണ്ടാകുന്ന ചെറിയ എമൗണ്ടിലുള്ള മൈക്രോ റേഞ്ചിലുള്ള കറണ്ട് അവിടെ ഉണ്ടാവും കേട്ടോ. ആ കറണ്ടിൻ്റെ ഫ്ലോ ഉണ്ടാവും, മൈക്രോ റേഞ്ചിലാണ് കേട്ടോ, അത്രയും ചെറിയ എമൗണ്ട് ആയിരിക്കും. കാരണം മൈനസ് ആണല്ലോ. വേരിയേഷൻസ് നോക്കാം. പി എൻ ജംഗ്ഷൻ നമ്മൾ അതിന് വേണ്ടിയിട്ടാണല്ലോ പഠിച്ചിട്ടുള്ളത്. റെക്ടിഫയർ ആണ് കേട്ടോ ആദ്യത്തെ നമ്മൾ നോക്കാൻ പോകുന്നത്. റെക്ടിഫയർ എന്ന് വെച്ചാൽ എന്താണ്, റെക്ടിഫയർ എന്ന് വെച്ചാൽ എന്താണ്, ഒരു ഡയോഡാണ്. ആ ഡയോഡ് എന്ത് ചെയ്യും, ആൾട്ടർനേറ്റിംഗ് കറണ്ടിനെ ഡയറക്റ്റിംഗ് കറണ്ടായിട്ട് കൺവേർട്ട് ചെയ്യും. റെക്ടിഫയർ കൺവേർട്സ് ആൾട്ടർനേറ്റിംഗ് കറണ്ട് ഇൻ ടു ഡയറക്റ്റ് കറണ്ട്. അതിന് വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്ന ഡയോഡ്സിനെയാണ് റെക്ടിഫയേഴ്സ് എന്ന് പറയുക. ആ പ്രോസസ്സിനെയാണ് നമ്മൾ പറയുക റെക്ടിഫിക്കേഷനും റെക്ടിഫയേഴ്സും. മനസ്സിലായില്ലേ? ആൾട്ടർനേറ്റിംഗ് കറണ്ടിനെ ഡയറക്റ്റ് കറണ്ടാക്കി മാറ്റുകയാണ് ചെയ്യുന്നുള്ളത്. അപ്പോൾ ഇവിടെ ചിത്രത്തിൽ ഒരു ഹാഫ് വേവ് റെക്ടിഫയറിൻ്റെ ചിത്രം കാണുന്നുണ്ടല്ലോ അല്ലേ. അപ്പോൾ ഇതിനകത്ത് എന്തൊക്കെ ഉണ്ട്, ഒരു ഹാഫ് വേവ് റെക്ടിഫയറിനകത്ത്, റെക്ടിഫയറിന് വെച്ചാൽ എന്താണ്, എ സിനെ ഡി സി ആക്കി മാറ്റും. ഇവിടെ ഹാഫ് വേവ് ആണ് കേട്ടോ, ഫുൾ വേവ് ഉണ്ട്, ഹാഫ് വേവ് ഉണ്ട്. ഹാഫ് വേവ് എന്താ ചെയ്യുന്നുള്ളത്, അതിനകത്തൊരു ട്രാൻസ്ഫോമർ ഉണ്ട്,
ഒരു ഡയോഡ് ഉണ്ട്, അതുപോലെ തന്നെ ഒരു റെസിസ്റ്റർ ഉണ്ട്, ലോഡ് റെസിസ്റ്റർ RL എന്ന് പറയാം. അപ്പോൾ എന്തൊക്കെയുണ്ട്? ഒരു ട്രാൻസ്ഫോമർ ഉണ്ട്, ഡയോഡ് ഉണ്ട്, ഒരു ലോഡ് റെസിസ്റ്റർ ഉണ്ട്. ഈ ട്രാൻസ്ഫോമറിൻ്റെ പ്രൈമറി കോയിൽ AC ഇൻപുട്ടുമായിട്ട് കണക്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ സെക്കൻഡറി കോയിൽ എന്ന് പറയുന്നുള്ളത് നമ്മുടെ റെസിസ്റ്റർ ആയിട്ടും കണക്ട് ചെയ്തിട്ടുണ്ട്. മനസ്സിലായില്ലേ? ഒരു എന്തൊക്കെയാണ് നമ്മുടെ എന്തിലുള്ളത് എന്നാണ് പറയുന്നത്, ഹാഫ് വേവ് റെക്ടിഫയറിലുള്ളത് എന്നാണ് പറഞ്ഞത്. ഒരു ട്രാൻസ്ഫോമർ, ഡയോഡ്, ലോഡ്, റെസിസ്റ്റർ, ഇത്രയും കാര്യങ്ങൾ മനസ്സിലായില്ലേ? ഇനി ഇതിൻ്റെ വർക്കിംഗ് നോക്കിക്കോ. നമ്മുടെ ഈ ACയുടെ പോസിറ്റീവ് ഹാഫും ഉണ്ട്, നെഗറ്റീവ് ഹാഫും ഉണ്ട്. പോസിറ്റീവ് ഹാഫാണ് ആ ലൈനിൻ്റെ മേലെ കൂടി വരുന്നത്, താഴെ കൂടി വരുന്നത് നെഗറ്റീവ് ഹാഫാണ് കേട്ടോ. അപ്പോൾ പോസിറ്റീവ് ഹാഫും നെഗറ്റീവ് ഹാഫും. അപ്പോൾ ഈ പോസിറ്റീവ് ഹാഫ് സൈക്കിൾ ഇൻപുട്ടായിട്ട് വരുമ്പോൾ എന്താണ്? ഡയോഡ് ഫോർവേഡ് ബയാസ് ആയിരിക്കും. എന്താണ്? ഫോർവേഡ് ബയാസ്. പോസിറ്റീവും ഓർമ്മയുണ്ടല്ലോ, ഫോർവേഡ് ബയാസ്. അപ്പോൾ എന്ത് സംഭവിക്കും? കറണ്ട് പാസ് ചെയ്യൂലേ, അപ്പോൾ നമുക്ക് ഔട്ട്പുട്ട് കിട്ടും. എങ്ങനെയാണ്? നമ്മുടെ പോസിറ്റീവ് ഹാഫ് സൈക്കിൾ വരുമ്പോൾ, നമ്മുടെ ACയുടെ പോസിറ്റീവ് ഹാഫ് സൈക്കിൾ ഇൻപുട്ടായിട്ട് വരുമ്പോൾ ഫോർവേഡ് ബയാസ് നടക്കും, അപ്പോൾ നമുക്ക് ഔട്ട്പുട്ടായിട്ട് കിട്ടും. ഇനി ഇൻപുട്ട് നെഗറ്റീവ് ഹാഫ് സൈക്കിൾ വരുമ്പോൾ എന്താ സംഭവിക്കുന്നത്? ഈ നെഗറ്റീവ് ഹാഫ് സൈക്കിൾ, നെഗറ്റീവ് ചാർജ് നമ്മുടെ ഡയോഡിൻ്റെ പോസിറ്റീവ് അല്ലേ ആദ്യം കാണുന്നുള്ളത്, പോസിറ്റീവിലോട്ടല്ലേ പോകുന്നുള്ളത്. ആ പോസിറ്റീവിലോട്ട് പോകുമ്പോൾ അവിടെ എന്താ സംഭവിക്കുന്നത്? റിവേഴ്സ് ബയാസ് നടക്കും, അപ്പോൾ അവിടെ കറണ്ട് പാസ് ചെയ്യൂല. അപ്പോൾ നമുക്ക് ആ നെഗറ്റീവ് ഹാഫ് സൈക്കിളിൻ്റെ ഔട്ട്പുട്ട് കിട്ടുന്നില്ല. പിന്നെ വീണ്ടും പോസിറ്റീവ് ഹാഫ് സൈക്കിൾ പോകും, അപ്പോൾ ഔട്ട്പുട്ട് കിട്ടും. അങ്ങനെയാണ് ഇതിനകത്ത് നമ്മൾ AC DC ആക്കി മാറ്റുന്നുള്ളത്. ഇപ്പോൾ നോക്കിയത് ഹാഫ് വേവ് റെക്ടിഫയറിലെ. നെക്സ്റ്റ് ഫുൾ വേവ് റെക്ടിഫയർ ആണ്. ഇതിനകത്ത് എന്താണ്? ട്രാൻസ്ഫോമർ ഉണ്ട്, ഒരു ലോഡ് റെസിസ്റ്റൻ്റ് ഉണ്ട്, അതുപോലെ തന്നെ ഡയോഡ്സ് എത്ര എണ്ണം ഉണ്ട്? 2 ഡയോഡ്സ് ഉണ്ട്. മനസ്സിലായില്ലേ? എന്തുണ്ട്? 2 ഡയോഡ്സ് ഉണ്ട്. പിന്നെ നമ്മുടെ ട്രാൻസ്ഫോമറിൻ്റെ പ്രൈമറി കോയിലാണ് ഇൻപുട്ടായിട്ടുള്ള AC വരുന്നുള്ളത്. പിന്നെ സെക്കൻഡറി ട്രാൻസ്ഫോമർ D1ഉം D2 ആയിട്ട് കണക്ട് ചെയ്തിരിക്കുന്നു. അതായത് ഡയോഡ് 1ഉം ഡയോഡ് 2 ആയിട്ടാണ് സെക്കൻഡറി ട്രാൻസ്ഫോമർ കണക്ട് ചെയ്തിട്ടുള്ളത്. പിന്നെ നമ്മുടെ എന്താണ്? ഔട്ട്പുട്ട് കിട്ടുന്നുള്ളത് നമ്മുടെ ലോഡ് റെസിസ്റ്ററിലെ കൂടിയാണ്. അപ്പോൾ എന്താണ് വ്യത്യാസം? ഹാഫ് വേവിൽ ഒരു ഡയോഡ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഇവിടെ 2 ഡയോഡ്സ് ഉണ്ട്. ഇനി ഇതിൻ്റെ വർക്കിംഗ് നോക്കിക്കോ. ആദ്യത്തെ നമ്മുടെ പോസിറ്റീവ് ഹാഫ് സൈക്കിൾ, ACയുടെ പോസിറ്റീവ് ഹാഫ് സൈക്കിൾ വരുമ്പോൾ എന്താണ്? ഡയോഡ് 1ൽ ഫോർവേഡ് ബയാസും ഡയോഡ് 2ൽ റിവേഴ്സ് ബയാസും. അപ്പോൾ ഡയോഡ് 1ൽ ഔട്ട്പുട്ട് കിട്ടും, ഡയോഡ് 2ൽ ഔട്ട്പുട്ട് കിട്ടൂല. ഇതാണ് പോസിറ്റീവ് ഹാഫ് സൈക്കിൾ വരുമ്പോൾ. ഡയോഡ് 1 ഫോർവേഡ് ബയാസും ഡയോഡ് 2 റിവേഴ്സ് ബയാസും. ഇനി സെക്കൻഡ് സ്റ്റെപ്പ് ഏതാണ്? നമ്മുടെ നെഗറ്റീവ് ഹാഫ് സൈക്കിൾ, ACയുടെ നെഗറ്റീവ് ഹാഫ് സൈക്കിൾ വരുമ്പോൾ നേർത്തിരിയും. D1 റിവേഴ്സ് ബയാസും D2 പോസിറ്റീവ് ബയാസും, ഫോർവേഡ് ബയാസും. എന്താണ്? D1 റിവേഴ്സ് ബയാസും D2 ഫോർവേഡ് ബയാസും. അപ്പോൾ എന്ത് സംഭവിക്കും? D2ലെ കൂടി നമുക്ക് ഔട്ട്പുട്ടിന് കിട്ടും ഇല്ലേ? D1ൽ റിവേഴ്സ് ബയാസ്, D2ൽ ഫോർവേഡ് ബയാസ്. അപ്പോൾ D2ൽ നമുക്ക് ഔട്ട്പുട്ട് കിട്ടും. അപ്പോൾ ഇവിടെ നമുക്ക് എന്താണ്? ഫുൾ വേവ് റെക്ടിഫയർ ആണ്. എന്തുകൊണ്ട്? എന്താ വ്യത്യാസമുള്ളത്? 2 ഡയോഡ്സ് ഉണ്ട് ഇല്ലേ? 2 ഡയോഡ്സ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് കംപ്ലീറ്റ് ACനെയും എന്താക്കി മാറ്റാൻ പറ്റും? DC ആക്കി മാറ്റാൻ പറ്റും. നമ്മൾ നേരത്തേൽ ഹാഫ് വേവിലാണെങ്കിൽ നെഗറ്റീവ് ഹാഫ് സൈക്കിളിനെ നമുക്ക് DC ആക്കി ഔട്ട്പുട്ട് കിട്ടുന്നുണ്ടായിരുന്നില്ല. ഇവിടെ പക്ഷേ അങ്ങനെയല്ല. ഒന്നിൽ ഫോർവേഡ് ആകുമ്പോൾ മറ്റത്തിൽ റിവേഴ്സ്. ഫസ്റ്റ് D1 ആണ് ഫോർവേഡ് ആവുന്നുള്ളത്, പിന്നീട് D2. നെക്സ്റ്റ് ട്രാൻസിസ്റ്റർ. ഒരു 3 ലെയേർഡ് ഡോപ്ഡ് സെമി കണ്ടക്ടേഴ്സിന്, അതിനെയാണ് നമ്മൾ എന്താ പറയുക? ഒരു ട്രാൻസിസ്റ്റർ. അതായത് അത് 2 ടൈപ്പ് ഉണ്ട്. NPN ഉണ്ട്, അതുപോലെ തന്നെ PNP ഉണ്ട്. NPN എന്ന് പറയുമ്പോൾ 2 N ടൈപ്പ് സെമി കണ്ടക്ടേഴ്സിൻ്റെ നടുവിൽ ഒരു P ടൈപ്പ്. PNP എന്ന് പറയുമ്പോൾ 2 P ടൈപ്പിൻ്റെ നടുവിൽ ഒരു N ടൈപ്പ് സെമി കണ്ടക്ടേഴ്സ്. അങ്ങനെ 2 ടൈപ്പ് ഓഫ് ട്രാൻസിസ്റ്റേഴ്സാണ് ഉള്ളത്. ഇനി എല്ലാ ട്രാൻസിസ്റ്റേഴ്സിനും 3 ടെർമിനൽസ് ഉണ്ട്. എന്തൊക്കെയാണ്? കളക്ടർ, എമിറ്റർ, അതുപോലെ തന്നെ ബേസ്. കളക്ടർ, എമിറ്റർ, ബേസ്, അങ്ങനെ 3 ടെർമിനൽസ് ഉണ്ടാവും ഒരു ട്രാൻസിസ്റ്ററിന്. എന്താണ് ട്രാൻസിസ്റ്റർ? 3 ലെയേർഡ് ഡോപ്ഡ് സെമി കണ്ടക്ടേഴ്സ്. ഡോപ്ഡ് എന്ന് പറയുമ്പോൾ N ടൈപ്പോ P ടൈപ്പോ എക്സ്ട്രിൻസിക് ആയിരിക്കും അല്ലേ? ഡോപ്ഡ് N ടൈപ്പോ P ടൈപ്പോ ആയിരിക്കും. അതിനകത്ത് 2 ടൈപ്പാണ്, NPNും PNPയും. 3 എന്താ ഉള്ളത്? ടെർമിനൽസ്, കളക്ടർ, എമിറ്റർ, അതുപോലെ തന്നെ ബേസ്. ഇതിനകത്ത് NPN ടൈപ്പും PNP ടൈപ്പും പറഞ്ഞില്ലേ? അതിനകത്ത് NPN ട്രാൻസിസ്റ്ററിൻ്റെ കേസിൽ ഈ എമിറ്റർ പുറത്തോട്ടായിരിക്കും. എന്താണ്? NPNൻ്റെ കേസിൽ എമിറ്റർ പുറത്തോട്ടായിരിക്കും. 3 ടെർമിനൽസ് ആണല്ലോ, എമിറ്റർ, കളക്ടർ, ബേസ്. അതിനകത്ത് NPNൻ്റെ കേസിൽ എമിറ്റർ പുറത്തോട്ടായിരിക്കും. ഈ എമിറ്റർ എന്ന് പറഞ്ഞാൽ എന്താണ്?
എമിറ്ററാണ് ചാർജ് കാരിയേഴ്സിന് സപ്ലൈ ചെയ്യുന്നുള്ളത്. എന്താണ്, ഒരു ട്രാൻസിസ്റ്ററിൽ എമിറ്ററാണ് ചാർജ് കാരിയേഴ്സിന് സപ്ലൈ ചെയ്യുന്നുള്ളത്. അതുപോലെ തന്നെ ഹെവിലി ഡോപ്ഡ് ആയിരിക്കും ആരെന്ന് പറയുന്നുള്ളത്, എമിറ്റർ എന്ന് പറയുന്നുള്ളത് ഹെവിലി ഡോപ്പ് ചെയ്തിട്ടുണ്ടാവും. കൂടാതെ ഫോർവേഡ് ബയാസ് ആയിരിക്കും. അപ്പോൾ അത് 3 കാര്യങ്ങളാണ് എമിറ്ററിൻ്റെ കാര്യത്തിൽ ശ്രദ്ധിക്കാനുള്ളത്. ഇറ്റ് സപ്ലൈസ് ചാർജ് കാരിയേഴ്സ്, പിന്നെ ഫോർവേഡ് ബയാസ്ഡ് ആയിരിക്കും, പിന്നെ ഉള്ളത് എന്താണ്, ഹെവിലി ഡോപ്ഡ് ആയിരിക്കും. നെക്സ്റ്റ് ഏതാണ്, കളക്ടർ നോക്കാം. കളക്ടർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ചാർജ് കാരിയേഴ്സിനെ കളക്ട് ചെയ്യുന്ന ആളാണ് കളക്ടർ. എമിറ്റ് ചെയ്യുന്ന ആളാണ് അല്ലെങ്കിൽ സപ്ലൈ ചെയ്യുന്ന ആളാണ് എമിറ്റർ. കളക്ട് ചെയ്യുന്ന ആളാണ് കളക്ടർ. പിന്നെ ഇവിടെ നമ്മൾ നേരത്തെ ഹെവിലി ഡോപ്ഡ് എന്ന് പറഞ്ഞില്ലേ, പക്ഷേ കളക്ടർ എന്ന് പറയുന്നത് മോഡറേറ്റ്ലി ഡോപ്ഡ് ആയിരിക്കും. ഹെവിലി അല്ല, പക്ഷെ മോഡറേറ്റ്ലി ഡോപ്ഡ് ആയിരിക്കും. അതുപോലെ തന്നെ റിവേഴ്സ് ബയാസ്ഡ് ആയിരിക്കും. ഓക്കെ, റിവേഴ്സ് ബയാസ് ആണ്. നേരത്തെ പറഞ്ഞത് എന്തായിരുന്നു, എമിറ്ററിൻ്റെ കേസിൽ ഫോർവേഡ് ബയാസ് ആണ്. ഇനി നോക്കാനുള്ളത് ബേസ് ആണ്. നമ്മുടെ എമിറ്ററിൻ്റെയും കളക്ടറിൻ്റെയും ആ മിഡിൽ പോർഷൻ ആയിരിക്കും എന്തെന്ന് പറയുന്നുള്ളത്, ബേസ്. ലൈറ്റ്ലി ഡോപ്ഡ് ആയിരിക്കും. അപ്പോൾ ഹെവിലി ഡോപ്ഡ് ആരായിരുന്നു, എമിറ്റർ. കളക്ടർ മോഡറേറ്റ്ലി, ലൈറ്റ്ലി ആണെങ്കിൽ ബേസ് ആണ് കേട്ടോ. ഇതാണ് ഒരു NPN ട്രാൻസിസ്റ്റർ. ഇതിനകത്ത് നമുക്ക് എമിറ്റർ കാണാൻ പറ്റുന്നുണ്ട്, കളക്ടർ കാണാൻ പറ്റുന്നുണ്ട്, അതുപോലെ തന്നെ ബേസ് റീജിയൻ കാണാൻ പറ്റുന്നുണ്ട്. എമിറ്റർ എങ്ങനെയാണ് കണക്ട് ചെയ്തിട്ടുള്ളത്, ഫോർവേഡ് ബയാസ്, അതുപോലെ തന്നെ കളക്ടർ റിവേഴ്സ് ബയാസ്. ഇത്രയും കാര്യങ്ങൾ മാത്രം ഇതിനകത്ത് നോക്കി വെച്ചാൽ മതി. ഇതേതാണ് NPN. ഇതാണ് PNP ടൈപ്പ്. ഇതിനകത്ത് നിങ്ങൾക്ക് കാണുന്നുണ്ടാവും എന്താണ് PNP. എന്താണ് നമ്മൾ പറയാൻ വന്നത്, എമിറ്റർ റിവേഴ്സ് ബയാസും അതുപോലെ തന്നെ നമ്മുടെ ഇതാണ് കളക്ടർ ഫോർവേഡ് ബയാസും ആണ്. എമിറ്റർ റിവേഴ്സ് ബയാസും ഫോർവേഡ് ബയാസ് ഏതാണ്, കളക്ടറും. അടുത്ത് നോക്കുന്നുള്ളത് ഡിജിറ്റൽ ഗേറ്റ്സ് ആണ്. ഈ ചാപ്റ്ററിനകത്ത് ലാസ്റ്റ് ടോപ്പിക്കാണ് കേട്ടോ, ഡിജിറ്റൽ ഗേറ്റ്സ്. ഈ ലോജിക് ഗേറ്റ്സ് അല്ലെങ്കിൽ ഡിജിറ്റൽ ഗേറ്റ്സ് നമ്മുടെ കാൽക്കുലേറ്റേഴ്സിൽ, കമ്പ്യൂട്ടേഴ്സിൽ, ഡിജിറ്റൽ വാച്ചിൽ, റോബോട്ട്സിലൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്. എന്താണ്, ഈ ലോജിക് ഗേറ്റ്സ് ആണ് എന്ത്, ഡിജിറ്റൽ സർക്യൂട്ട്സിൻ്റെ ബിൽഡിംഗ് ബ്ലോക്സ് എന്ന് പറയുന്നത്. ലോജിക് ഗേറ്റ്സ് അതാണ് ഞാൻ പറഞ്ഞ കാൽക്കുലേറ്ററിലും ഡിജിറ്റൽ വാച്ചിലും കമ്പ്യൂട്ടേഴ്സിലൊക്കെ യൂസ് ചെയ്യുന്നുള്ളത്. അത് എന്തിൻ്റെ ബിൽഡിംഗ് ബ്ലോക്കാണ്, ഡിജിറ്റൽ സർക്യൂട്ട്സിൻ്റെ ബിൽഡിംഗ് ബ്ലോക്കാണ്. ഇവയാണ് നമ്മൾ ടെലികമ്മ്യൂണിക്കേഷനിലൊക്കെ യൂസ് ചെയ്യുന്നുള്ളത്. നമുക്ക് ഈ ഡിജിറ്റൽ ഗേറ്റ്സിൻ്റെ കേസിൽ ആൻഡ് ഗേറ്റ്സ് പഠിക്കാനുണ്ട്, ഓർ ഗേറ്റ്സ്, നോട്ട് ഗേറ്റ്സ്, നോർ, നാൻഡ്, അങ്ങനെ ഈ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ഗേറ്റ്സിനെ കുറിച്ച് നമുക്ക് പഠിക്കാനുണ്ട്. ആദ്യം നോക്കുന്നുള്ളത് നോട്ട് ഗേറ്റ് ആണ്. നോട്ട് ഗേറ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സിംഗിൾ ഔട്ട്പുട്ട് അതുപോലെ തന്നെ സിംഗിൾ ഇൻപുട്ട്. ഇതൊരു ബേസിക് ഗേറ്റ് ആണ്. ഇതിനകത്ത് എന്താണ്, സിംഗിൾ ഔട്ട്പുട്ട് അല്ലെങ്കിൽ സിംഗിൾ ഇൻപുട്ട് മാത്രമേ ഉണ്ടാവുള്ളൂ. ഇതിനെ നമ്മൾ ഇൻവെർട്ടർ എന്നുകൂടി അറിയപ്പെടുന്നു. എന്താണ്, ഇൻവെർട്ടർ അറിയപ്പെടുന്നു. എന്തുകൊണ്ടാണ് ഇൻവെർട്ടർ എന്ന് അറിയപ്പെടുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇറ്റ് പ്രൊഡ്യൂസസ് ആൻ ഇൻവേർട്ടഡ് വേർഷൻ ഓഫ് ഇൻപുട്ട്. ഇൻപുട്ടിൻ്റെ ഇൻവേർട്ടഡ് വേർഷനാണ് അത് പ്രൊഡ്യൂസ് ചെയ്യുന്നുള്ളത്. അതുകൊണ്ടാണ് അതിനെ ഇൻവെർട്ടർ എന്ന് പറയുന്നത്. അപ്പോൾ നോട്ട് ഗേറ്റ് എന്ന് വെച്ചാൽ എന്താണ്, സിംഗിൾ ഇൻപുട്ട് അതുപോലെ തന്നെ സിംഗിൾ ഔട്ട്പുട്ട്, അത് അങ്ങനെയുള്ള ഗേറ്റിനെയാണ് നമ്മൾ ഇതെന്ന് പറയുന്നുള്ളത്. ഇത് നോട്ട് ഗേറ്റ് എന്ന് പറയുന്നുള്ളത്. ഇതിൻ്റെ ബാക്കി ഞാൻ നെക്സ്റ്റ് ക്ലാസ്സിൽ, അതായത് നാളെ പറഞ്ഞുതരാം കേട്ടോ. പിന്നെ ഇതിനകത്ത് അറ്റോമിക് ന്യൂക്ലിയർ എന്ന് പറഞ്ഞ നെക്സ്റ്റ് ചാപ്റ്റർ ഉണ്ടല്ലോ, അതായത് ഇതിന് തൊട്ട് മുന്നത്തെ ചാപ്റ്റർ. അതിനകത്ത് മാസ് നമ്പറും അതുപോലെ തന്നെ അറ്റോമിക് നമ്പറും ഇമ്പോർട്ടൻ്റ് ആണെന്നല്ല, അത് നമ്മൾ ഓൾറെഡി കെമിസ്ട്രീനകത്ത് പഠിച്ചതാണ്. അപ്പോൾ നിങ്ങൾ ആ ഭാഗം ഒന്ന് നോക്കി വെച്ചിട്ട് വേണം അടുത്ത ക്ലാസ് കേൾക്കാൻ കേട്ടോ. അപ്പോൾ അറ്റോമിക് ന്യൂക്ലിയറിൻ്റെ പകുതി ഭാഗത്തോളം നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ്. അപ്പോൾ ആ കെമിസ്ട്രി ഭാഗം ഒന്നുകൂടി റിവൈസ് ചെയ്തിട്ട് വരിക. ഐസോബാർ, ഐസോട്ടോണ്, ഐസോടോപ്പ് അതൊക്കെ പറഞ്ഞില്ലേ, അപ്പോൾ അതൊക്കെ ഒന്ന് റിവൈസ് ചെയ്ത് വരിക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ രേഖപ്പെടുത്തുക. സോ താങ്ക് യു.